നമസ്കാരം, സ്പോർട്സ് ഇൻഫോയിലേക്ക് സ്വാഗതം. കേരളത്തിലെ ഫുട്ബോളിന്റെ മെക്ക എന്നറിയപ്പെടുന്ന മലപ്പുറം ജില്ലയിലെ മഞ്ചേരി പയ്യനാട് സ്റ്റേഡിയത്തിലെ നിറഞ്ഞു കവിഞ്ഞ ആരാധകരെ സാക്ഷിയാക്കിക്കൊണ്ട് മൂന്നാം വിജയത്തോടെ സെമി ഫൈനൽ ഉറപ്പിക്കാനിറങ്ങിയ കേരളത്തിന് സന്തോഷ് ട്രോഫിയിൽ സമനില കുരുക്ക്. പാഴാക്കിയ അവസരങ്ങളെ പഴിച്ചുകൊണ്ട് 2-2 സമനിലയുമായി കേരളത്തിന് ഇനി അടുത്ത മത്സരം വരെ കാത്തിരിക്കാം. മത്സരത്തിന്റെ 17 മിനിറ്റിൽ തന്നെ ഗോൾ കണ്ടെത്തി തിങ്ങി നിറഞ്ഞ കാലറിയെ ആവേശം കൊള്ളിച്ചായിരുന്നു കേരളത്തിന്റെ തുടക്കം. വലതുവിങ്ങിലൂടെ തകർപ്പൻ നീക്കം നടത്തി മുന്നേറിയ നിച്ചോ കിൽബർട്ടിന്റെ ക്രോസ് മനോഹരമായി ഫിനിഷ് ചെയ്ത സഫ്നാദായിരുന്നു കേരളത്തിനായി ആദ്യ ഗോൾ കണ്ടെത്തിയത്. മത്സരത്തിന്റെ 28 മിനിറ്റിൽ വിഘ്നേഷിലൂടെ വീണ്ടും കേരളം ഗോൾ കണ്ടെത്തിയെങ്കിലും ഇത്തവണ ഓഫ് സൈഡ് വിസിൽ മുഴങ്ങുകയായിരുന്നു. പിന്നാലെ നിച്ചോ കിൽബർട്ടിന് ലഭിച്ച മികച്ച അവസരം ഗോൾ കീപ്പർ മാത്രം മുന്നിൽ നിൽക്കെ പാഴാക്കി കളഞ്ഞപ്പോൾ മേഘാലയയുടെ ഫ്രീ കിക്ക് തടഞ്ഞിട്ട് മിഥുൻ കേരളത്തിന്റെ രക്ഷക്കെത്തുകയായിരുന്നു. എങ്കിലും മത്സരത്തിന്റെ 40 മിനിറ്റിൽ കെൻ സൈപോറിന്റെ ഹെഡർ ഗോളിൽ മേഘാലയ സമനില കണ്ടെത്തുകയായിരുന്നു. എന്നാൽ രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ തന്നെ കേരളത്തിന് ലഭിച്ച പെനാൾട്ടി ക്യാപ്റ്റൻ ജിജോ ജോസഫ് പാഴാക്കിയപ്പോൾ 55 മിനിറ്റിൽ നിറഞ്ഞു കവിഞ്ഞ കാലറിയിൽ നിശബ്ദത പരത്തിക്കൊണ്ട് മേഘാലയയുടെ ഗോൾ പിറന്നു. ഫിക്കോ സിൻഡായിരുന്നു മേഘാലയക്കായി സ്കോർ ചെയ്തത്. എന്നാൽ 3 മിനിറ്റുകൾക്കകം തന്നെ ഗാലറിയിലെ ആരവങ്ങൾ തിരിച്ചു പിടിച്ച കേരളത്തിന്റെ സമനില ഗോൾ പിറന്നു. അർജുൻ ജയരാജിൽ നിന്നും ലഭിച്ച പന്ത് വിംഗ് ബാക്ക് ഷഹീഫാണ് വലയിലെത്തിച്ചത്. പിന്നീട് വിജയത്തിനായി പൊരുതിയ കേരളത്തിന്റെ മികച്ച ഗോൾ ശ്രമം മത്സരത്തിന്റെ 89 മിനിറ്റിൽ ക്രോസ് ബാറിൽ തട്ടി മടങ്ങിയപ്പോൾ 90 മിനിറ്റിൽ ജിജോയുടെ ഗോളം നിറച്ച ഷോട്ട് ഗോൾ കീപ്പറും രക്ഷപ്പെടുത്തിയതോടെ മത്സരം സമനിലയിൽ പിരിയുകയായിരുന്നു. 3 കളികളിൽ നിന്നും 7 പോയിന്റുകളുമായി കേരളം തന്നെയാണ് ഇപ്പോഴും പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുള്ളത്.